എല്ലാവർക്കും പോസിറ്റീവ് ബലൂനാഡിൻസിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. എഴുപന്തലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വായനശാലയും ക്ലബും ഒരുമിച്ച് ഇതുപോലുള്ള ഒരു പരിപാടി നടത്തുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നെല്ലായ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് നടന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഈ സമയത്ത് ഒരു യാത്ര പോകുന്ന നെല്ലായിൽ മാത്രമല്ല, സൈലന്റ് വാലിക്ക് തന്നെ പക്ഷേ ആദ്യമായിരിക്കും. സാധാരണ സൈലന്റ് വാലി പോലുള്ള പ്രദേശങ്ങളിലേക്ക് പോകാറുള്ളത് ടൂർ എന്ന രൂപത്തിൽ ഇത്തരം കാലാവസ്ഥയില്ല പോവാം. പക്ഷെ പ്രകൃതിയെ അറിയാനും പ്രകൃതിയെ പഠിക്കാനും പ്രകൃതിയെ അനുഭവിക്കാനും അട്ടകടി ഉൾപ്പെടെ അത് നമുക്ക് ലഭ്യമാകണമേ. അട്ടകടി എല്ലാ കാലത്തും കിട്ടും, ഇപ്പൊ പോകുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടും. ഇത്തരം അനുഭവങ്ങൾ ലഭ്യമാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഏതാണെങ്കിലും ഇത്തരമൊരു അനുഭവം നിങ്ങൾക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പ്രകൃതിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാൻ സഹായകരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, ദീർഘിക്കുന്നില്ല. നല്ലൊരു യാത്ര നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി. സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ മുക്കാലിയിൽ കേരള വനം പരിസ്ഥിതി വകുപ്പ് ഭവാനി റേഞ്ചിൻ്റെ കീഴിൽ എഴുപന്തല KVS വായനശാലയ്ക്കും ബുള്ളറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സിനുമായി അനുവദിച്ച ദ്വിദിന ക്യാമ്പിലേക്കാണ് യാത്ര. കുട്ടികളും മുതിർന്നവരുമടക്കം 47 പേർ. പേമാരിയും പ്രളയഭീതിയും അട്ടപ്പാടി ചുരം യാത്രയുടെ ആശങ്കകളും ഞങ്ങളിൽ നിന്ന് അകന്നത് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ശ്രീ വിനോദ് IFSൻ്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള സംയോജിതമായ ഇടപെടൽ മൂലമായിരുന്നു. അല്ലെങ്കിൽ 2022 ജൂലൈ 16-17 ഈ ക്യാമ്പ് ഞങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്നു. നെട്ടൂരാനോടാണോടാ കളി എന്ന ഭാവത്തിലാണ് മനോജേട്ടനും പ്രമോദും ബസ് ഓടിച്ചത്. ഞങ്ങളുടെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ പേർ ശരിക്കും ഞെട്ടൂരാൻ എന്നു തന്നെയായിരുന്നു. പെരുമഴയത്ത് ആനമൂളി ചുരത്തിലെ കോടയും തണുപ്പും ചപ്പാത്തിലെ വെള്ളവും മറികടന്ന് നെട്ടൂരാൻ കുതിച്ചു. ഇരുപത് കിലോമീറ്ററും 11 ഹെയർപിൻ ബെൻഡുകളും താണ്ടി നമ്മൾ മണ്ണർക്കാട്ട് നിന്നും ഇതാ മുക്കാലിയിൽ എത്തിക്കഴിഞ്ഞു. സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന രാജീവ് ഗാന്ധി നാഷണൽ പാർക്കിന് 2 റേഞ്ചുകളാണുള്ളത്. ഭവാനി റേഞ്ചും സൈലന്റ് വാലി റേഞ്ചും. കാടറിവ്, പ്രകൃതി സംരക്ഷണം, ജൈവ വൈവിധ്യാവബോധം എന്നിവയിലൂന്നിയ നേച്ചർ ക്യാമ്പുകളും പരിപാടികളും നടത്തുന്നത് ഭവാനി റേഞ്ചാണ്. ടൂറിസം പരിപാടികൾ നടത്തുന്നത് സൈലന്റ് വാലി റേഞ്ചാണ്. ഇതാണ് നമുക്ക് താമസിക്കാനുള്ള ഡോർമെട്രി. രജിസ്ട്രേഷന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നീട് വൈൽഡ് ലൈഫ് അസിസ്റ്റൻ്റ് നിഷ മാഡത്തിൻ്റെ ക്ലാസ്. മല്ലീശ്വരൻമുടിയും ഭവാനിപ്പുഴയും ചെമ്മണ്ണൂരും താവളവും ഗൂളിക്കടവും കടന്ന് നമ്മളിനി നരസിമുക്കിലേക്കാണ് പോകുന്നത്. മല്ലീശ്വരൻമുടി ശിവരാത്രിയെയും ഐതിഹ്യങ്ങളെയും പറ്റി ഒരു വ്ളോഗ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ കേട്ടോ. അട്ടപ്പാടിയുമായുള്ള ബന്ധം 1993 തുടങ്ങുന്നത്. കൊട്ടിയാർകണ്ടി സ്കൂളിലെ ജോലിക്കാലത്ത്. പിന്നെ 97 കൂക്കമ്പാളയത്ത്. പിന്നീട് എത്ര തവണ വന്നു. ഗോത്രസംഗീതം തേടി, ഊരുകൾ കാണാൻ, സ്കൂൾ ട്രിപ്പുകൾ, അങ്ങനെ അങ്ങനെ. ആയിരത്തി 1914 ബ്രിട്ടീഷ് കാലത്തു തന്നെ മദ്രാസ് സർക്കാർ ഈ ഹരിതവനം സംരക്ഷിച്ചു തുടങ്ങിയിരുന്നു. കുന്തിപ്പുഴയ്ക്ക് കുറി അണക്കെട്ടാൻ 1958 KSEB തീരുമാനിച്ചത്. 77 KFRയും ICUNനും ഇത് അപകടമാണെന്ന് പറഞ്ഞു. ഡോക്ടർ സലീം അലി, MS സ്വാമിനാഥൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ പ്രൊഫസർ MK പ്രസാദ്, സുഗതകുമാരി, NV കൃഷ്ണവാര്യർ, VR കൃഷ്ണയ്യർ, ജോൺ C ജേക്കബ്, KK നീലകണ്ഠൻ, MP പരമേശ്വരൻ, ND ദയാൽ, KV സുരേന്ദ്രനാഥ്, സഫർ ഫത്തേഹല്ലി തുടങ്ങിയവർ പ്രക്ഷോഭവുമായി മുന്നോട്ട് നീങ്ങി. തുടർന്ന് 1984 ഇന്ദിരാഗാന്ധി സൈലൻ്റ് വാലിയെ ദേശീയോദ്യാനമാക്കി പ്രഖ്യാപിച്ചു. 1985 സെപ്റ്റംബർ 7 രാജീവ് ഗാന്ധി ഇതിനെ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 86 നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമാക്കി പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ ഈ ഹരിതവനം സംരക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇനി നരസിമുക്കിലേക്ക് പോകാം. അയ്യപ്പനും കോശിയും എന്ന സിനിമയിലൂടെ മലയാളിയുടെ ഹൃദയത്തിലിടം പിടിച്ച ഇടം. മികച്ച സംവിധായകനും മികച്ച സഹനടനും മികച്ച ഗായികയ്ക്കുമുള്ള ദേശീയ അവാർഡുകൾ വാരിക്കൂട്ടിയ അയ്യപ്പനും കോശിയും എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നരസിമുക്ക്. അട്ടപ്പാടിയിൽ 192 ഊരുകളിലായി ഇരുള, മുടുക, കുറുമ എന്നീ ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്നു. അട്ടപ്പാടിക്ക് ആലപ്പുഴ ജില്ലയുടെ വിസ്തീർണമുണ്ട്. നരസിമുക്കിൽ നിന്ന് ഊട്ടിയും തമിഴ്നാട് പ്രദേശങ്ങളും എല്ലാം നമുക്ക് കാണാം. സദാസമയവും കാറ്റാണിവിടെ. താഴെയതാ അഗളിയും ഗൂളിക്കടവുമാണ് കാണുന്നത്. ഒന്നാം ദിവസത്തെ സന്ദർശനം കഴിഞ്ഞ് തിരികെ ഞങ്ങൾ ഡോർമെട്രിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഭക്ഷണമാണ്. സ്വാദിഷ്ടമായ ഭക്ഷണം കഴിഞ്ഞു. ഭക്ഷണ ഹാൾ ഞങ്ങൾ തന്നെ വൃത്തിയാക്കി. ഇനി ഉറക്കത്തിലേക്ക്. രാവിലെ 6:30 പക്ഷി നിരീക്ഷണത്തിന് ഇറങ്ങണം. മഴ ചതിക്കുമോ ആവോ.
രാവിലെ നേരത്തെ റെഡിയായി പ്രൊട്ടക്ഷൻ വാച്ചർ ജമാലുദ്ദീൻ സാറിൻ്റെ കൂടെ പക്ഷി നിരീക്ഷണത്തിന് ഭവാനി പുഴയോരത്തേക്കാണ് പോകുന്നത്. ചൂളക്കാക്ക, വേഴാമ്പൽ, മരതകപ്രാവ് എന്നീ പക്ഷികളെ കണ്ടു. മഴയായതിനാൽ പ്രതീക്ഷിച്ചത്ര പക്ഷികളെ കാണാൻ സാധിച്ചില്ല. തമിഴ്നാട്ടിലെ അവലാഞ്ചിലെ ഭവാനി അമ്മൻ കോവിലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഭവാനിപ്പുഴ അപ്പർ ഭവാനി ഡാമിൽ തളം കെട്ടി നിന്നതിന് ശേഷം ഒഴുകി ഇവിടെ എത്തി 90 ഡിഗ്രിയിൽ കിഴക്കോട്ട് തിരിയുന്നു. കാവേരിയുമായി ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നു ഭവാനി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന മറ്റു 2 നദികൾ പാമ്പാറും കബനിയുമാണ്. സൈലൻറ്റ് വാലിയിൽ കാണുന്ന മീനുകളെ ഇവിടെ ഒരു അക്വേറിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവുമധികം അട്ടകടി കിട്ടിയത് മൂന്നുവേട്ടനെയാണ്. അദ്ദേഹത്തെ അട്ട കടിച്ചുകൊണ്ടേയിരുന്നു. ഇനി കരുവാര ഊരിലേക്കാണ് യാത്ര. പോകുന്ന വഴിയുള്ള ഉണർവ് യുവജന സമിതിയെക്കുറിച്ച് പ്രൊട്ടക്ഷൻ വാച്ചർ ജമാലുദ്ദീൻ സാർ ഞങ്ങളോട് സംസാരിച്ചു. ആദിവാസികളുടെ ജീവിതം, ഐതിഹ്യം, വിശ്വാസം തുടങ്ങിയവയെല്ലാം അദ്ദേഹം ഞങ്ങളോട് വിശദമായി പറഞ്ഞു തന്നു. കാടിൻ്റെ ഗന്ധങ്ങളും സ്പന്ദനങ്ങളും ശബ്ദങ്ങളും കഴിഞ്ഞ 7 വർഷമായി തൊട്ടറിയുന്ന ജമാൽ സാർ ഓരോ മരങ്ങളെയും പക്ഷികളെയും പൂമ്പാറ്റകളെയും പുൽച്ചെടികളെയും പറ്റി പറയുന്നത് പുതിയ പുതിയ അറിവുകളും അത്ഭുതങ്ങളുമായിരുന്നു ഞങ്ങൾക്ക്. വാഴപ്പുന്നൊക്കെ പറയുന്നത് അത് ഈ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത്, അതായത് ഒരു കാട്ടുതീയൊക്കെ ഉണ്ടായിട്ട് കുറേ സ്ഥലം ഇങ്ങനെ കത്തിപ്പോയിട്ട് അവിടെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് ആദ്യമായിട്ടാണ് മുളച്ചു വരുന്നൊരു മരമാണിത്, വാഴപ്പിന്നെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ഒരു കുറേ സ്ഥലങ്ങളിൽ ഒരു വാഴപ്പിന്ന ഒരു അടുത്ത പ്രദേശങ്ങളിൽ ഇതിലുള്ള കൂടുതലായി നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ തീ ഉണ്ടായിട്ട്, കാട്ടുതീ ഉണ്ടായിട്ട് മൊത്തം മരങ്ങൾ പോയതിനു ശേഷം 2ാം പ്രാവശ്യം ആദ്യമായിട്ട് ഉണ്ടായി വന്ന മരമാണ്. കേരളത്തിലെ 5 ദേശീയോദ്യാനങ്ങളിൽ 4 ഇടുക്കി ജില്ലയിലാണ്. ഇരവികുളം, മതികെട്ടാൻ ചോല, ആനമുടി ഷോല, പാമ്പാടും ഷോല എന്നിവയാണവ. 13 വന്യജീവി സങ്കേതങ്ങളിൽ 2ാമത്തേത് പാലക്കാട് ജില്ലയിലാണ്, പറമ്പിക്കുളം.
പാറക്കെട്ടുകളിൽ തട്ടിച്ചിതറി ആർത്തലച്ചൊഴുകുന്ന ഭവാനിപ്പുഴ. ഉദ്യാനത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മഴ സമൃദ്ധമാണെങ്കിൽ കിഴക്ക് മഴനിഴൽ പ്രദേശമായതിനാൽ മഴ കുറവാണ്. 2012 യുനെസ്കോ സൈലന്റ് വാലിയെ ലോക പൈതൃക പട്ടികയിൽ പെടുത്തിയത്. നീലഗിരി ബയോസ്ഫിയറിൻ്റെ കാതലായ ഭാഗമാണ് സൈലന്റ്. 5 കോടി വർഷത്തെ പരിണാമ ചരിത്രമുണ്ട് സൈലന്റ് വാലിക്ക്. വനവാസകാലത്ത് പാണ്ഡവരും കുന്തിയും പാഞ്ചാലിയും ഇവിടെ കഴിഞ്ഞത്രേ. അവർ അക്ഷയപാത്രം കഴുകി വച്ചിടമാണത്രേ പാത്രക്കടവ്. സൈലന്റ് പാഞ്ചാലിയുടെ മറ്റൊരു പേരും. നീലഗിരി ബയോസ്ഫിയറിലെ അപൂർവമായ ഹോട്ട്സ്പോട്ടുകളിലൊന്നാണ് സൈലന്റ് വാലി. 41 ഇനം സസ്തനികളും 49 ഇനം ഉരകങ്ങളും 966 ഇനം സസ്യങ്ങളും 46 ഇനം ഉഭയജീവികളും 108 ഇനം ഓർക്കിഡുകളും 211 ഇനം പക്ഷികളും 200 ഇനം ചിത്രശലഭങ്ങളും 400 ഇനം നിശാശലഭങ്ങളും 128 ഇനം ഷഡ്പദങ്ങളും ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. ജൈവ വൈവിധ്യത്തിൻ്റെ അപൂർവ അനുഭവം നൽകിയാണ് നിശബ്ദതയുടെ താഴ്വര സൈലന്റ് വാലി നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. സൂര്യവെളിച്ചം വീഴാത്ത മഴക്കാടുകളും കുന്നുകളെ പകുത്തൊഴുകുന്ന കുന്തിപ്പുഴയും ഭവാനിയും, മലമുഴക്കി വ്യാഴാമ്പലും ശ്രീലങ്കൻ ഫ്രോഗ് മൗത്തും കരിങ്കുരങ്ങും സിംഹവാലനും വരയാടും പുള്ളിവെരുകും രാജവെമ്പാലയും അനേകായിരം ഓർക്കിഡുകളും ഇവിടെ നമുക്ക് സമ്മേളിക്കുന്നത് കാണാം. സൈലന്റിലെ തൂക്കുപാലവും വാച്ച് ടവറും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നേച്ചർ ക്യാമ്പുകളും ട്രക്കിങ്ങുകളുമായി പ്രകൃതി സ്നേഹികൾക്ക് അവസരം തുറന്നിട്ടിരിക്കുകയാണ് ഈ നിശബ്ദ താഴ്വര. സുവർണ ഊക്കില ശലഭം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ശലഭത്തെ കാണുന്നത്. ഒറ്റനോട്ടത്തിൽ നമുക്കിതൊരു കരിയിലയാണെന്ന് മാത്രമേ തോന്നൂ. രണ്ട് ദിവസമായി കാട് തന്ന അറിവും ഊർജവും കുളിരുമായി ഞങ്ങൾ കാടിറങ്ങുകയാണ്. മനസ്സിൻ്റെ മണിച്ചപ്പിൽ എന്നെന്നും സൂക്ഷിക്കാനുള്ള സൗഹൃദങ്ങളും കാടാനുഭവങ്ങളുമായി. ഇതുവരെ സൈലന്റ് വാലി കാണാത്തവർ ഉടനെ സന്ദർശിക്കൂ. നിങ്ങളുടെ ഹരിതബോധത്തിനും പരിസ്ഥിതി സൗഹാർദ്ദത്തിനും അതൊരു തുടക്കമാകട്ടെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ അതുവരേക്ക് ബൈ.